രുചിഭേദങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രുചിഭേദങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ക്രീം ചീസാണ്. ഇപ്പോൾ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക്, അതേപോലെ പല കേക്ക്സിനും നമ്മൾ ഈ ക്രീം ചീസ് ഉപയോഗിക്കും. അപ്പോൾ അത് വീട്ടിൽ തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല റേറ്റാവും. അപ്പോൾ അതിനായിട്ട് 1 ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാലിലുണ്ടാക്കണ പനീറും അതേസമയം പാൽപ്പൊടിയിലുണ്ടാക്കണ പനീറും ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ചാനലിൽ മോസറല്ല ചീസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കണ്ടു നോക്കുക. അതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ പനീറും വേയും തമ്മിൽ വേർതിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രെയിൻ ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഇതാ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നല്ല വെള്ളം കൊണ്ട് നന്നായിട്ട് ഒരു പ്രാവശ്യം കൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം ഇതിലെ വിനീഗറിൻ്റെ ടേസ്റ്റ് ഒന്നും ഇല്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഒരു മിക്സി ജാർ എടുക്കുക. ഇതിലേക്ക് നമ്മൾ ഫ്രഷായി ഉണ്ടാക്കിയ പനീർ ഇടാം. ഞാൻ അമുലിൻ്റെ ഫ്രഷ് ക്രീം 1 ടേബിൾ സ്പൂൺ ചേർക്കുകയാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫ്രഷ് ആയിട്ടുള്ള ഫ്രഷ് ക്രീം ഇല്ലേ, അത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതിന് പകരമായിട്ട് നെയ് വേണമെങ്കിൽ എടുക്കാം. അടുത്തത് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നമ്മൾ എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തു എന്ന്. നല്ല സ്മൂത്തായിട്ടുള്ള ടെക്സ്ചർ ആയിട്ടുണ്ട് കേട്ടോ. ക്രീം ചീസ് ഇല്ലാത്ത കാരണം ആരും റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാതിരിക്കരുത്. നല്ല ഹെൽത്തി ആയിട്ട് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ കൊടുത്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഓൾ.